അതുകൂടാതെ നമ്മൾ ടോയ്ലറ്റിന് അളവ് കൊടുത്തിട്ടുണ്ട്, ഈ ടോയ്ലറ്റിന് അളവ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഈ ടോയ്ലറ്റിന് അളവ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അളവുകളും കാര്യങ്ങളൊക്കെ എല്ലാ അളവുകളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇതിനു മുമ്പ് പറഞ്ഞേക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഹായ്, ഇന്ന് നമുക്ക് മൂന്ന് ബെഡ്റൂമുള്ള കിഴക്ക് ദർശനമായിട്ടുള്ള വീടിന്റെ വാസ്തുപ്രകാരമുള്ള ഒരു ഫ്ലോർ പ്ലാൻ വെക്കുന്നത്. ത്രീ ബെഡ്റൂം ഈസ്റ്റ് ഫേസിംഗ് വാസ്തു ഫ്ലോർ പ്ലാൻ ആണ് നമ്മൾ വെക്കുന്നത്. അതുകൂടാതെ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തുള്ള ഫ്ലോർ പ്ലാൻ്റെ അളവുകളോട് കൂടിയത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് എവിടെ നിന്നാണ് കിട്ടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പർ ആയിട്ടുള്ള മിസ്റ്റർ ശിവരാജൻ ആണ്. ഇത് മൂന്ന് ബെഡ്റൂമുള്ള കിഴക്ക് ദർശനമായിട്ടുള്ള വീടാണ്. ഒരു കോൽ 72 സെന്റിമീറ്റർ എന്നുള്ള കോൽ കണക്ക് ചെയ്തേക്കുന്ന എല്ലാ സെന്റിമീറ്റർ അളവുകളാണ് നമ്മളിനകത്ത് കൊടുത്തേക്കുന്നത്. ഇത് 2,275 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഫ്ലോർ പ്ലാൻ ആണ്. ബ്രിക്ക് വാൾ തിക്നെസ് കൊടുത്തേക്കുന്നത് 24 സെന്റിമീറ്റർ ആണ്. ഇതിൽ നേരെ പോർച്ച്, പോർച്ചിന് നേരെ സിറ്റൗട്ട്, സിറ്റൗട്ടിന് നേരെ വരുമ്പോഴത്തേക്കും ലിവിങ് ഡൈനിങ്, ഇവിടെയാണ് നമ്മുടെ തെക്ക് പടിഞ്ഞാറ് മാസ്റ്റർ ബെഡ്റൂം, അതിനൊരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്, ഡ്രസ്സിംഗ് റൂമും കാര്യങ്ങളും വേണമെങ്കിൽ കൊടുക്കാം. ഇവിടെ ഒരു സ്റ്റെയർ റൂം കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്, ഇവിടെ അതിനുള്ള ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്, ഇവിടെ അടുക്കള കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൽ നിന്ന് ഇങ്ങോട്ട് കയറത്തക്ക രീതിയിലാണ് കിച്ചൺ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ സ്റ്റോർ റൂമ് കിച്ചണിൽ നിന്ന് കൊടുക്കത്തക്ക രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഗസ്റ്റ് ആയിട്ടുള്ള ബെഡ്റൂമിനും കൊടുത്തിട്ടുണ്ട്, അതുകൂടാതെ ഒരു കോമൺ ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് അതിൻ്റെ ഡിസൈൻ പാർട്ടായിട്ട് വരുന്നത്. ഇനി ഇതിൻ്റെ ഔട്ടർ അളവിലേക്ക് പോകാം. ഔട്ടർ അളവ് കൊടുത്തതാണ് 1410 × 1338 എന്ന് പറയുന്ന 76 കോൽ 8 അംഗുലം വരുന്ന ഉത്തമത്തിലുള്ള 2,029 സ്ക്വയർ ഫീറ്റ് വരുന്ന 5 എന്ന യൂണിറ്റ് സംഖ്യയുള്ള കൗമാരത്തിലുള്ള അളവാണ് ഇതിൻ്റെ ഭിത്തിപ്പുറം ചുറ്റളവായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ടോട്ടൽ അളവാണ്, പോർച്ച് ഉൾപ്പെടെയാണ് 2,275 സ്ക്വയർ ഫീറ്റ് വരുന്നത്. ഈ സ്ഥായിയുടെ മാത്രം വരുന്ന 2,029.96, 2,030 സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. പോർച്ച് ഉൾപ്പെടെയുള്ള അളവ് കൊടുത്തതാണ് 1410 × 1818 എന്ന് പറയുന്ന 89 കോൽ 16 അംഗുലം വരുന്ന ഉത്തമത്തിലുള്ള അളവാണ് കൊടുത്തത്. ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് നോക്കണ്ട, കാരണം ഇത് ഫുള്ളായിട്ട് ചതുരത്തിലുള്ള സ്ക്വയർ ഫീറ്റാണ് ഈ കൊടുത്തേക്കുന്നത്. അതിനകത്ത് നമുക്ക് പകുതി മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് 2,275 സ്ക്വയർ ഫീറ്റ്. ഇത് ഫുള്ളായിട്ട് 1410 × 1818 കൊടുത്തിരുന്നെങ്കിൽ ഇത് 2,258 സ്ക്വയർ ഫീറ്റ് വരുന്നതിനുള്ളതാണ്. ഇത് നമ്മുടെ ടേബിളിലുള്ള അളവ് വെച്ചിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇത് 5 എന്ന യൂണിറ്റ് സംഖ്യയിലുള്ള ബാല്യത്തിലുള്ള അളവാണ് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ കിഴക്ക് ദർശനമായ വീടിന് 5 എന്ന യൂണിറ്റ് സംഖ്യയിലുള്ളതാണ് ഏറ്റവും നല്ലത്. 5 എടുക്കാൻ പറ്റത്തില്ലെങ്കിൽ മാത്രം 1 എടുക്കുക, 1 എടുക്കാൻ പറ്റത്തില്ലെങ്കിൽ മാത്രം 3 എടുക്കുക, 3 എടുക്കാൻ പറ്റത്തില്ലെങ്കിൽ മാത്രം 7 എടുക്കുക. അതിനകത്ത് നമ്മൾ 5 എന്ന യൂണിറ്റ് സംഖ്യയിലുള്ളതാണ് കൊടുത്തതാണ് സ്ഥായിക്കും തളിനും കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് വാസ്തുപ്രകാരമുള്ള മുറികളുടെ ഉള്ളളവ് കൊടുക്കുന്നതിന് മുമ്പായിട്ട്, അപ്പോൾ ഞാൻ ഈ വീഡിയോകളൊക്കെ ചെയ്തിട്ട് ചില ആളുകൾ ചോദിക്കുന്ന രീതി, എവിടെ നിന്നാണ് ഇതിൻ്റെ PDF ഫയൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നത്, എങ്ങനെയാണ് കിട്ടുന്നതൊക്കെ, അപ്പോൾ അതിനെപ്പറ്റി കൂടെ ഞാൻ പറഞ്ഞുതരാം. വീട് വെക്കാൻ പോകുന്ന ആൾ ഫ്ലോർ പ്ലാൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി വാസ്തു കൈകാര്യം ചെയ്യുന്ന ആളുകളെയും കാണാറുണ്ട്. ഫ്ലോർ പ്ലാൻ ക്രിയേറ്റ് ചെയ്യുന്ന ആർക്കിടെക്റ്റ്, സിവിൽ എഞ്ചിനീയർ, ട്രാൻസ്ഫോർമർ തുടങ്ങിയ ആൾക്കാരെയും കാണാറുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ചെറിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, വാസ്തു കൈകാര്യം ചെയ്യുന്ന ആളുകൾ നോക്കുമ്പം അവരുടെ വ്യൂ പോയിന്റ് പോകുന്ന കാര്യങ്ങളെല്ലാം ശരിയായിരിക്കും, പക്ഷേ ഇത് ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചെയ്യുന്ന ആൾക്കാരെ നോക്കുമ്പം അവരുടെ വ്യൂ പോയിന്റ് ഉള്ളതും ശരിയായിരിക്കും. അപ്പം ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന വീട് നിർമ്മിക്കാൻ പോകുന്ന ആളുകൾക്ക് ഇതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റെന്നുള്ള പ്രശ്നമുണ്ട്. പക്ഷേ വാസ്തു കൈകാര്യം ചെയ്യുന്ന ആളും ഈ ഫ്ലോർ പ്ലാൻ ക്രിയേറ്റ് ചെയ്യുന്ന ആളുകളും തമ്മിൽ ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിൽ അത്രയും നല്ലൊരു ഐക്യത്തോടെ അല്ല പോകുന്നതെന്നുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നത്തിന് എന്നെ കൊണ്ടാകാവുന്ന ഒരു സൊല്യൂഷനാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. അപ്പം എന്നെ ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്കാണെങ്കിൽ എൻ്റെ പേര് ശരണനസ് നായർ, ഞാൻ വാസ്തു അഡ്വൈസറിൻ്റെ ഫൗണ്ടറാണ്. അതുകൂടാതെ ഫ്ലോർ പ്ലാൻ ഡിസൈൻ ഹബ്ബ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയുടെ ഫൗണ്ടറാണ്. ഈ ഫ്ലോർ പ്ലാൻ ഡിസൈൻ ഹബ്ബ് എന്ന് പറയുന്നത് വാസ്തു കൈകാര്യം ചെയ്യുന്ന ആളുകളും ആർക്കിടെക്ട്, സിവിൽ എഞ്ചിനീയർ, ഡ്രാഫ്റ്റ്മാൻമാർ അതുപോലുള്ള ആളുകളും തമ്മിലുള്ള ഒരുമിച്ച് പോകാൻ വേണ്ടിയുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. ഈ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ 6 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ ഈസി ആയിട്ട് എങ്ങനെയാണ് വാസ്തു കംപ്ലൈൻറ്റ് ഇല്ലാത്ത ഒരു ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കാൻ പറ്റുന്നത് എന്നാണ് പറയുന്നത്. വാസ്തു കൈകാര്യം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഡയമെൻഷൻ എന്ന് പറയുമ്പോഴത്തേക്കും കൃത്യമായിട്ട് വേണം കൊടുക്കാനുണ്ട്. ഇവിടുത്തെ ഫ്ലോർ പ്ലാൻ ക്രിയേറ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതിനകത്ത് സ്ക്വയർ ഫീറ്റ് കൺസ്ട്രെയിൻ്റ് ആയിരിക്കും നോക്കുന്നത്. വാസ്തുവിൻ്റെ അകത്ത് സ്ക്വയർ ഫീറ്റിന് അത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല. പക്ഷേ ഈ ഫ്ലോർ പ്ലാൻ ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് സ്ക്വയർ ഫീറ്റിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പം നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള അളവുകളൊക്കെ കാര്യങ്ങളൊക്കെ മാറ്റിട്ട് സ്ക്വയർ ഫീറ്റും കൂടെ ചേർത്തിട്ടുള്ള അളവുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ്, അപ്പോൾ ഒരു വാസ്തു കൈകാര്യം ചെയ്യുന്ന ഒരാളൊരു ഫ്ലോർ പ്ലാൻ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും തന്നെ അതിന് അദ്ദേഹത്തിന് ആ ഒരു സ്ക്വയർ ഫീറ്റിൻ്റെ കൂടെ നോക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ സ്ക്വയർ ഫീറ്റ് കൺസ്ട്രെയിൻ്റ് ആയിട്ട് ചെയ്തേക്കുന്ന ആർക്കിടെക്ട് പോലുള്ള ആളുകൾക്കും ആ സ്ക്വയർ ഫീറ്റിന് അനുസരിച്ചുള്ള വാസ്തുവിൻ്റെ അളവുകൾ ഏതൊക്കെയാണെന്ന് സെലക്ട് ചെയ്യത്തക്ക രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ രണ്ട് ഗ്രൂപ്പുകാർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റത്തക്ക രീതിയിലും ആ രീതിയിൽ രണ്ട് ഗ്രൂപ്പുകാരും ഒരുമിച്ച് കൊണ്ടുപോകുക എന്നുള്ള ഉദ്ദേശത്തോട് ചെയ്തതാണ് ഫ്ലോർ പ്ലാൻ ഡിസൈൻ ഹബ്ബ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും വീട് വെക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് ഗ്രൂപ്പുകാരുടെ നമ്മളുടെ പ്രശ്നങ്ങളില്ലാത്ത രീതിയിലേക്ക് ആക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ വീട് വെക്കാൻ പോകുന്ന ആളുകൾക്ക് ഈ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിലുള്ള ആളുകളുടെയാണ് സഹായം നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ ഉദ്ദേശം. കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് റിസൾട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ കിഴക്ക് ദർശനമായിട്ടുള്ള വീട്, വടക്ക് ദർശനമായ വീടുകൾ, പടിഞ്ഞാറ് ദർശനമായ വീടുകൾ, തെക്ക് ദർശനമായ വീടുകൾ എന്ന് പറയുന്ന
ഓരോ മൂന്ന് മാസവും നമ്മൾ ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചലഞ്ച് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ മലയാളത്തിൽ വാസ്തുവിൽ ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചലഞ്ച് ചെയ്യുന്ന ആദ്യത്തെ കമ്മ്യൂണിറ്റിയാണ് ഫ്ലോർ പ്ലാൻ ഡിസൈൻ ഹബ്ബ്. അപ്പം അതിൻ്റെ അകത്ത് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യത്തെ ആഴ്ച ഒരു ബെഡ്റൂമുള്ള ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കും, അത് കഴിയുമ്പോൾ രണ്ടാമത്തെ ആഴ്ച അത് പരിശോധിക്കുകയും, മൂന്നാമത്തെ ആഴ്ച രണ്ട് ബെഡ്റൂമുള്ള ഫ്ലോർ പ്ലാൻ, അത് കഴിയുമ്പോൾ മൂന്ന് ബെഡ്റൂമുള്ള ഫ്ലോർ പ്ലാൻ, അത് കഴിയുമ്പോൾ രണ്ട് നില വീട്, അത് കഴിയുമ്പോൾ കുഴിയങ്ങളുള്ള വീട്, അത് കഴിയുമ്പോഴത്തേക്കും ക്ലയൻറ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം വീട്, ആ രീതിയിൽ ഫ്ലോർ പ്ലാൻ ആറ് തരം ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കുകയും ആറ് തരം ഫ്ലോർ പ്ലാൻ പരിശോധിക്കുകയും ചെയ്യുന്നതാണ് ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചലഞ്ചുകൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന ഫ്ലോർ പ്ലാനുകളാണ് നമ്മളിപ്പം അവരുടെ ഫോട്ടോ ഉൾപ്പെടെയായിട്ട് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതേപോലെ ഏതെങ്കിലും ഫ്ലോർ പ്ലാൻ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ഞാൻ നോർത്ത് ഫേസിംഗ് ത്രീ ബെഡ്റൂം ഫ്ലോർ പ്ലാനോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഈസ്റ്റ് ഫേസിംഗ് അങ്ങനെ അതുപോലെ ഏത് ബെഡ്റൂമാണ് വേണ്ടതെന്നുള്ള രീതിയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ കമൻറ്റ് ചെയ്യുന്ന ഫ്ലോർ പ്ലാൻ ഏതാണോ അത് നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് വരയ്ക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഡിസൈനും കാര്യങ്ങളും കൂടെ അളവുകൾ സഹിതം ഇടാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ചയും ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും വൈകുന്നേരം 6 മണിക്ക് റെഗുലറായിട്ട് ചെയ്യണമെന്ന് ഓർത്താണ് ഇരിക്കുന്നത്. അപ്പം റെഗുലറായിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ മാക്സിമം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലുള്ള വീഡിയോകൾ ഇനിയും കാണാൻ വേണ്ടി ഈ ഫേസ്ബുക്ക് പേജ് ആണെന്നുണ്ടെങ്കിൽ വാസ്തു അഡ്വൈസർ അല്ലെ ഫ്ലോർ പ്ലാൻ ഡിസൈൻ ഹബ്ബ് എന്ന് പറയുന്ന ലൈക്ക് ചെയ്യുക, യൂട്യൂബ് ചാനലാണെങ്കിൽ വാസ്തു അഡ്വൈസർ എന്നുള്ള സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ ഈ മൂന്ന് ഗ്രൂപ്പിലുള്ള ആളുകളാണ്, വീട് വെക്കാൻ പോകുന്ന ആളുകളാണെങ്കിലും വാസ്തു കൈകാര്യം ചെയ്യുന്ന ആളുകളാണെങ്കിലും ഫ്ലോർ പ്ലാൻ ക്രിയേറ്റ് ചെയ്യുന്ന ആളുകൾക്കും വേണ്ടിയിട്ട് എങ്ങനെയാണ് നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ആളുകൾക്ക് റിസൾട്ട് കിട്ടുന്ന ആ 6 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിൻ്റെ സീക്രട്ട് മെത്തേഡും കാര്യങ്ങളൊക്കെ നമ്മൾ റിവീൽ ചെയ്യുന്നതാണ് 3 ഡേയ്സ് ആയിട്ടുള്ള പ്രാക്ടിക്കൽ വാസ്തു ഫ്ലോർ പ്ലാൻ ഡിസൈൻ വർക്ക്ഷോപ്പിലൂടെ. ഇതിനകത്ത് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ 6 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലെ 4 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് എന്താണെന്ന് ആദ്യ ദിവസം പറയും. അതിനുശേഷം ആ 4-ാമത്തെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഡിസൈൻ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനൊരു ഡിസൈനും കാര്യങ്ങളും ഇട്ടിട്ട് നിങ്ങളെ കൊണ്ട് അസൈൻമെൻ്റ് ആയിട്ട് എങ്ങനെയാണ് ഡിസൈൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഠിപ്പിച്ച് തരികയും, അതേപോലെ 2-ാമത്തെ ദിവസം നിങ്ങൾ വരച്ചേക്കുന്നതിനകത്തുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ പരിശോധിക്കുകയും, 3-ാമത്തെ ദിവസം നിങ്ങൾ വരച്ചിട്ടുള്ള ഫൈനൽ ഫ്ലോർ പ്ലാൻ ലൈവായിട്ട് കറക്ഷൻ ചെയ്യുകയും ചെയ്യുന്നതാണ്. മാക്സിമം ആളുകളുടെ ഫൈനൽ ഫ്ലോർ പ്ലാൻ പരിശോധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ ഫീസോടുകൂടി നിങ്ങൾക്ക് ഇതിനിപ്പോൾ ജോയിൻ ചെയ്യാം. ബുധൻ വ്യാഴം വെള്ളി രാത്രി 8:30 സൂമിൽ ലൈവായിട്ടായിരിക്കും ഇതിൻ്റെ ക്ലാസ്സുകൾ വരുന്നത്. അപ്പോൾ നമുക്ക് അളവുകളിലേക്ക് പോകാം. നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിന് കൊടുത്തേക്കുന്നത് 474x378 എന്ന് പറഞ്ഞ് 23x16 അംഗുലം എന്നുള്ള അളവാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ ടേബിളിൽ നിന്ന് എടുത്തേക്കാണ് 474x378 എന്ന് പറയുന്നത് 23x16 അംഗുലം എന്ന് പറയുന്നത് ഏകദേശം 192 സ്ക്വയർ ഫീറ്റ് വരുന്ന അളവാണ്. കാരണം ആ സ്ക്വയർ ഫീറ്റും കൂടെ അറിയാൻ വേണ്ടിയാണ് നമ്മൾ ഈ സാധാരണ ട്രഡീഷണൽ ടേബിളിൽ നിന്നും ഈ രീതിയിലേക്ക് നമ്മൾ ടേബിളുകളും കാര്യങ്ങളുമായിട്ട് ഈസി ആയിട്ട് ചെയ്യത്തക്ക രീതിയിലാണ് നമ്മൾ ക്രമീകരിച്ചേക്കുന്നത്. ഡൈനിങ് റൂമിന് കൊടുത്തേക്കുന്നത് 426x178 എന്ന് പറയുന്നത് 22x8 അംഗുലം എന്നുള്ളതാണ്. ടേബിളിൻ്റെ അകത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം 426x378 എന്ന് പറഞ്ഞാൽ 22x8 അംഗുലം എന്ന് പറയുന്നത് 173 സ്ക്വയർ ഫീറ്റ് ഉള്ള അളവാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. വർക്ക് ഏരിയയ്ക്ക് കൊടുത്തേക്കുന്നത് 414x174 എന്ന് പറയുന്ന 16x8 അംഗുലം എന്നുള്ളതാണ്. നമുക്ക് ടേബിൾ നോക്കി അറിയാം 414x174 എന്ന് പറയുന്ന 16x8 അംഗുലം എന്ന് പറയുന്ന അളവിലാണ് ഇത് കൊടുത്തേക്കുന്നത്. അടുക്കളയ്ക്ക് കൊടുത്തേക്കുന്നത് 414x318 എന്ന് പറയുന്ന അളവാണ് കൊടുക്കുന്നത്. 414x318 എന്ന് പറഞ്ഞാൽ 20x8 അംഗുലം എന്ന് പറയുന്ന അളവുള്ള 141 സ്ക്വയർ ഫീറ്റ് അളവാണ് നമ്മൾ അടുക്കളയ്ക്ക് കൊടുക്കുന്നത്. ഇതിൻ്റെ അടുക്കളയിൽ നമ്മൾ ഡോറും കാര്യങ്ങളും കൊടുത്ത് ഡൈനിങ്ങിലേക്ക് കൊടുക്കുന്ന രീതിയാണ് ചെയ്തേക്കുന്നത്. അതുകൂടാതെ അടുക്കളയിൽ നിന്ന് സ്റ്റോർ റൂമിലേക്കുള്ള ഡോറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ PDFOട് കൂടിയിട്ടുള്ള ഫ്ലോർ പ്ലാൻ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ഈ താഴെ കാണി കൊടുത്തേക്കുന്ന ഈ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഒന്നുകൂടെ വലിപ്പത്തിൽ കൊടുത്തേക്കണതാണ് ഫ്ലോർ പ്ലാൻ ഡിസൈൻ ഹബ്ബ് FFDH003. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇനി നമ്മൾ ഗസ്റ്റ് ബെഡ്റൂമിന് കൊടുത്തേക്കുന്ന അളവ് എന്താണെന്ന് വെച്ചാൽ 414x342 എന്ന് പറയുന്നത് 21 കോലം എന്നുള്ളതാണ്. 414x342 എന്ന് പറയുന്ന 21 കോലം എന്ന് പറയുന്ന 152 സ്ക്വയർ ഫീറ്റ് അളവാണ് നമ്മൾ ഗസ്റ്റ് ബെഡ്റൂമിനായിട്ട് കൊടുത്തേക്കുന്നത്. ലിവിംഗ് ഹാളിന് കൊടുത്തേക്കുന്നത് 426x738 എന്ന് പറഞ്ഞാൽ 32 കോലട്ടംഗലത്തിലുള്ള അളവാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. 426x738 എന്ന് പറഞ്ഞാൽ 32 കോലട്ടംഗലത്തിലുള്ള അളവാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഈ 2-ാമത്തെ ബെഡ്റൂമിന് കൊടുത്തേക്കുന്നത് 424x306 എന്ന് പറയുന്ന 21 കോൽ 16 അംഗുലത്തിലുള്ള അളവാണ് കൊടുത്തേക്കുന്നത്. ഏകദേശം 156 സ്ക്വയർ ഫീറ്റ് വരും. അതുകൂടാതെ നമ്മൾ ടോയ്ലറ്റിന് അളവ് കൊടുത്തിട്ടുണ്ട്, ഈ ടോയ്ലറ്റിന് അളവ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഈ ടോയ്ലറ്റിന് അളവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അളവുകളും കാര്യങ്ങളൊക്കെ എല്ലാ അളവുകളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇതിനു മുമ്പ് പറഞ്ഞേക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഇതേപോലെ വീഡിയോ കാണാൻ വേണ്ടി വാസ്തു അഡ്വൈസർ അല്ലെങ്കിൽ ഫ്ലോർ പ്ലാൻ ഡിസൈൻ ഹബ്ബ് എന്ന് പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക് യു.